യുദ്ധം എന്ന് തീരും? ഒടുവിൽ തുടരെയുള്ള ഈ ചോദ്യത്തിന് റഷ്യയുടെ മറുപടി ഇങ്ങനെ: ഉക്രൈനിലെ സൈനിക നടപടി എത്രനാൾ നീളുമെന്ന് പറയാനാകില്ല എന്നാണ് റഷ്യൻ പ്രതിരോധമന്ത്രി സെർജി ലാവ്റോ വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യയുടെ ഭൂമി വിട്ടുകിട്ടാനാണ് നടപടിയെന്നും അത് എത്രയും വേഗം തീർണമെന്നാണ് ആഗ്രഹമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വർഷം അവസാനത്തോടെ യുദ്ധം അവസാനിക്കുമെന്ന ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം നാറ്റോയിൽ ചേരാൻ അപേക്ഷ നൽകുമെന്ന് ആവർത്തിച്ച ഫിൻലൻഡിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിൻ മുന്നറിയിപ്പ് നൽകി. നിക്ഷിപ്ത നിലപാടിൽ നിന്ന് ഫിൻലൻഡ് മാറിയാൽ അത് വലിയ തെറ്റാകുമെന്ന് പുതിൻ പറഞ്ഞു. ശനിയാഴ്ച ഫിൻലൻഡ് പ്രസിഡന്റ് സൌലി നിനിസ്റ്റോയെ ഫോണിൽ വിളിച്ചാണ് പുതിൻ നിലപാടറിയിച്ചത്. അതേസമയം ഫിൻലൻഡിനുള്ള വൈദ്യുതി വിതരണം റഷ്യ നിർത്തിവെച്ചു. അതിനിടെ ഉക്രൈന് ആയുധങ്ങൾ നൽകുന്നത് തുടരാനും റഷ്യയ്ക്കെതിരായ സാമ്പത്തിക ഉപരോധങ്ങൾ കർശനമാക്കാനും G7 രാജ്യങ്ങൾ തീരുമാനിച്ചു. ഉക്രൈനിൽ നിന്നുള്ള ഭക്ഷ്യധാന്യ കയറ്റുമതി തടസ്സം തുടർന്നാൽ ആഗോള ഭക്ഷ്യക്ഷാമം ആസന്നമാണെന്നും ബ്രിട്ടൻ, കാനഡ, ജർമ്മനി, ഇറ്റലി, ജപ്പാൻ, US, യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യമന്ത്രിമാരുടെ ത്രിദിന സമ്മേളനം മുന്നറിയിപ്പ് നൽകി. ധാന്യ കയറ്റുമതി തടഞ്ഞുകൊണ്ട് റഷ്യ നടത്തുന്നത് ഗോതമ്പ് യുദ്ധമാണെന്നും G7 ആരോപിച്ചു. ധാന്യ കയറ്റുമതി ഉടൻ പുനരാരംഭിക്കാൻ വഴി കണ്ടെത്തുന്നില്ല എങ്കിൽ ആഫ്രിക്കയിലും മധ്യപൂർവ്വദേശത്തും വരും മാസങ്ങളിൽ കടുത്ത ഭക്ഷ്യക്ഷാമമുണ്ടാകും. അടുത്ത വിളവെടുപ്പിന് മുൻപേ കെട്ടിക്കിടക്കുന്ന ധാന്യശേഖരം പുറത്തെത്തിക്കാനുള്ള നടപടികൾക്ക് ഉടൻ രൂപം നൽകുമെന്നും G7 യോഗം വ്യക്തമാക്കി. ആവശ്യമായ കാലത്തോളം ഉക്രൈനുള്ള ആയുധ വിതരണം തുടരുമെന്ന് വ്യക്തമാക്കിയ യോഗം റഷ്യയ്ക്ക് പിന്തുണയ്ക്കരുതെന്ന് ചൈനയോട് അഭ്യർത്ഥിച്ചു. എന്നാൽ റഷ്യൻ ഇന്ധന ഇറക്കുമതി വിലക്കാനുള്ള ശുപാർശയ്ക്ക് യൂറോപ്യൻ യൂണിയനിൽ പൊതു പിന്തുണ കിട്ടിയില്ല. ഹംഗറിയുടെ എതിർപ്പ് മൂലമാണ് ഇത്. അതേസമയം രാജ്യത്തെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാർക്കീവിൽ നിന്ന് റഷ്യൻ സൈന്യത്തെ തുരത്തിയതായി ഉക്രൈൻ സൈന്യം അവകാശപ്പെട്ടു. ആഴ്ചകൾ നീണ്ട ശക്തമായ വ്യോമാക്രമണങ്ങൾക്കൊടുവിലാണ് റഷ്യൻ പിന്മാറ്റം. ഡോൺബാസ് അടക്കം വിവിധ മേഖലകളിൽ 100 ഉക്രൈൻ സൈനികരെ വധിച്ചതായി റഷ്യ അവകാശപ്പെട്ടു. റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള മരിയുപോളിൽ കുടുങ്ങിയ 100 മുറിവേറ്റ സൈനികരെ മോചിപ്പിക്കാൻ ചർച്ചകൾ തുടരുന്നതായി ഉക്രൈൻ പ്രസിഡന്റ് അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.